മറ്റു വാർത്തകളിലേക്ക്. ബി ജെ പി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് ശോഭാ സുരേന്ദ്രൻ തന്നെ പാർട്ടിയുടെ ഭാഗമാക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം വാങ്ങിവെക്കണം. തന്റെ രാഷ്ട്രീയ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കിയാൽ അത് നീക്കി മുന്നോട്ട് പോകും. താൻ സജീവമായി പ്രവർത്തിക്കുന്ന കാലത്ത് ട്രൗസർ ഇട്ട് നടന്നവരെ ഉപയോഗിച്ചാണ് തനിക്കെതിരെ പാർട്ടിയിൽ പടയൊരുക്കം നടത്തുന്നതെന്നും ശോഭാ സുരേന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു. കെ സുരേന്ദ്രൻ നയിക്കുന്ന ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനെതിരെ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ് സംസ്ഥാന ഉപാധ്യക്ഷ കൂടിയായ ശോഭാ സുരേന്ദ്രൻ. തന്നെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്താനുള്ള നീക്കത്തെക്കുറിച്ച് ഔദ്യോഗിക നേതൃത്വമാണ് മറുപടി പറയേണ്ടതെന്ന് ഉച്ചയ്ക്ക് പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ വൈകുന്നേരം നിലപാട് ഘടിപ്പിച്ചു. താൻ പാർട്ടി അച്ചടക്കം ലംഘിച്ചു എന്ന് പറഞ്ഞ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുധീറിനെ അറിയില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നടിച്ചു. തനിക്കെതിരെ പടയൊരുക്കം നടത്തുന്ന സംസ്ഥാന നേതൃത്വത്തിനെതിരെ ബൂത്തുതല പ്രവർത്തകർക്കൊപ്പം മുന്നോട്ടു പോകുമെന്നും അവർ വ്യക്തമാക്കി. ഇത് എന്റെ കൂടി പാർട്ടിയാണ്. ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികളുടെ, ഞാൻ വളരെ അടിവരയിട്ടുകൊണ്ട് കഴിഞ്ഞ 2-3 തവണ നമ്മൾ കണ്ടപ്പോഴും ഞാൻ പറഞ്ഞു, ഇത് ഞാൻ ഉൾപ്പെടെയുള്ള എന്നേക്കാൾ മുതിർന്ന ഒരുപാട് വർഷം സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരുടെ പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ശോഭാ സുരേന്ദ്രൻ്റെ പാർട്ടിയല്ല എന്ന് ആരെങ്കിലും പറയാനോ ചിന്തിക്കാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് വാങ്ങി വെക്കണം എന്നാണ് അതിനെനിക്കുള്ള ഉത്തരം. ആരാ സുധീർ? എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു സുധീറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ഞാൻ കേട്ടിട്ടില്ല. പിന്നൊന്ന്, എന്നെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ഐഡിയോളജിയോടാണ് എൻ്റെ കമ്മിറ്റ്മെൻറ്റ്. ആ ഐഡിയോളജിയിൽ അടിയുറച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വഴി നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ചില ബ്രിക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് ഞാൻ മുന്നോട്ട് നടന്നു പോകും. പി കെ കൃഷ്ണദാസുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന നേതൃത്വത്തിനെതിരായ നിലപാട് ഘടിപ്പിച്ചത്. പാർട്ടിക്കകത്തെ ചിലർ ഉണ്ടാക്കിയ സമ്മർദ്ദത്തെ തുടർന്നാണ് താൻ കുറച്ചുകാലം പൊതുരംഗത്ത് നിന്ന് മാറി നിന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ ഉച്ചയ്ക്ക് വ്യക്തമാക്കിയിരുന്നു. ഞാൻ കുറച്ചുനാൾ വീടിനകത്ത് ഇരുന്നു എങ്കിൽ, അതിനെ തുടർന്ന് ഞാൻ വീണ്ടും പ്രവർത്തിക്കാൻ തുടങ്ങുന്നുവെങ്കിൽ അതിലെന്താ തെറ്റുള്ളത്? എന്നേക്കാൾ കൂടുതൽ കാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളുകൾ അവർ പ്രവർത്തിക്കാതെ വേദനിക്കപ്പെട്ടുകൊണ്ട് മാറിയിരിക്കുന്നുണ്ടെങ്കിൽ അവരെ കൂടി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പ്രവർത്തിക്കാൻ കൈപിടിച്ചുവരേണ്ട ബാധ്യതയുള്ള ആളുകൾ കേരളത്തിനകത്തുണ്ട്. ആ ബാധ്യത അവർ നിറവേറ്റണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇത് കുട്ടികളിയല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കവേ കെ സുരേന്ദ്രൻ വി മുരളീധരൻ വിഭാഗത്തിന് നേരെ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ പിന്തുണയോടെ കൂടുതൽ പോർമുഖം തുറക്കാനാണ് ശോഭാ സുരേന്ദ്രന്റെ തീരുമാനം. നിലവിൽ നേതൃത്വവുമായി ഇഴഞ്ഞു നിൽക്കുന്ന മുൻകാല നേതാക്കളെ സന്ദർശിച്ച് പിന്തുണ ഉറപ്പാക്കാനും അവർ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതേസമയം ശോഭാ സുരേന്ദ്രന്റെ ആരോപണങ്ങൾക്ക് പരസ്യമായ മറുപടി നൽകേണ്ടെന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനം. റിയാസ് കെ എം ആർ, കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.